നടി മീന ഗണേഷിന് നാടിന്റെ അന്ത്യാഞ്ജലി. വ്യാഴാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. തോമസ് സാർ എന്ത് പറഞ്ഞു? വല്ലതും തന്നോ? എനിക്ക് ഈശ്വരാ, എന്തായി കാണണേ? എന്താമ്മേ? 100ന്റെ 2 കെട്ടാ. അളിയാ, കോൾ അടിച്ചല്ലോ അളിയാ. തോമസ് സാർ അങ്ങനെയാ, പാവങ്ങളോട് ഇത്രയും ദയുള്ള ഒരു മനുഷ്യൻ. വാസന്തിയെ എന്ന ഒറ്റ വിളിയിലൂടെ കരഞ്ഞു തളർന്ന ഈ അമ്മവേഷം മലയാളികളെ അത്രയേറെ നൊമ്പരപ്പെടുത്തുന്നതായിരുന്നു. നന്ദനത്തിൽ തഞ്ചത്തിൽ വിശേഷങ്ങൾ അറിയാനെത്തുന്ന ബാല്യക്കാരിയുടെ വേഷം വീട്ടുകാരിൽ ഒരാളെ പോലെ പ്രേക്ഷക മനസ്സിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്നു. കൂട്ടത്തിൽ ഒരാൾ എന്ന പോലെ ചേർത്ത് പിടിക്കാൻ തോന്നുന്ന മട്ടിൽ കൈയടക്കം നൽകുന്ന നിരവധി കഥാപാത്രങ്ങൾ. കുറെ നേരമായല്ലോ നീ കിടന്ന് ഉണ്ടാൻ തുടങ്ങിയിട്ട്. എന്നാ പിന്നെ നിങ്ങൾ കുറച്ചേരം വന്ന് ഉന്തി നോക്ക്. എന്താ നീ കിടന്ന് ഞൊടിയണേ? ആവണു, ഇപ്പൊ ശരിയാക്കി തരാം. ഈ കാപ്പി എന്ന് പറഞ്ഞ വെറും കാപ്പിയല്ലല്ലോ, തുളസിയും കർപ്പൂരവും കടലാവണക്കും അങ്ങനെ ഐറ്റങ്ങൾ പലരുടെ കഷായം തന്നെയല്ലേ. അപ്പൊ പിന്നെ ലേശം സമയം പിടിക്കില്ല എന്റെ കാർത്തിയായനി വല്യമ്മേ. സങ്കട മുഹൂർത്തങ്ങളിലൂടെ നീങ്ങുന്ന അമ്മവേഷത്തിൽ എപ്പോഴും മീന ഗണേഷ് ഉള്ളുലയ്ക്കുന്ന തനി നാട്ടിൻപുറത്തുകാരിയായി മാറും. വളയം, നക്ഷതങ്ങൾ, തലയണ മന്ത്രം, വെങ്കലം, ഈ പുഴയും കടന്ന്, കരിമാടിക്കുട്ടൻ, മീശമാധവൻ തുടങ്ങി മനസ്സിൽ സൂക്ഷിക്കാൻ 100ലേറെ ചിത്രങ്ങളിൽ കഥാപാത്രങ്ങളായി. കഥാപാത്രങ്ങളിലെ സങ്കടങ്ങൾ ജീവിതത്തിലും അതിലേറെ അളവിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് മീന ഗണേഷിന്. ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് മാറി നിൽക്കുമ്പോഴും സിനിമയിലേക്ക് വീണ്ടും മടങ്ങി വരാൻ ആവുന്നത്ര ശ്രമം തുടരുകയായിരുന്നു. കൂട്ടത്തിൽ ഒരാളെ നഷ്ടപ്പെട്ടാലുണ്ടാവുന്ന വേദനയാവും മലയാള സിനിമാ പ്രേക്ഷകർക്ക് മീന ബാക്കി വെച്ച കഥാപാത്രങ്ങളുടെ ഓർമ്മയിൽ നിറയുക. ദേഹാസ്വസ്ഥതയെ തുടർന്ന് കഴിഞ്ഞ 5 ദിവസങ്ങളിലായി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന മീന ഗണേഷ് പുലർച്ചെയാണ് വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് അന്തരിച്ചത്. ഷൊർണൂരിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചിട്ടുള്ള മൃതദേഹം പിന്നീട് സംസ്കരിക്കും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ ഗ്ലാമേറ്റീൻ റോസ് ഗോൾഡ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ച്. ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.